ഹായ് ഫ്രണ്ട്സ്, ബെസ്റ്റിസ് വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ചാനൽ ഫസ്റ്റ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് എല്ലാവരും ഉണ്ടാക്കുന്ന റെസിപ്പി തന്നെയാണ്. അതായത് കായ ബജി ആണ് നമ്മളിന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പക്ഷേ കടലമാവൊന്നും കൂട്ടാതെ വെറും മൈദ, നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഒരു കായ ബജി ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിന് ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളൊരു കായ ബജി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്, നമ്മളിവിടെ ഒരു കായ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മൈദ, ഉപ്പ്, കായ പൗഡർ, അപ്പസോഡ. ഇനി നമുക്ക് ഒരു കപ്പ് മൈദ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു പിഞ്ച് അപ്പസോഡ ആഡ് ചെയ്യുന്നുണ്ട്, ഒന്ന് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കായ പൗഡർ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നോർമലി നമ്മൾ പഴംപൊരിക്കൊക്കെ മാവാക്കുന്ന പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ മാവൊന്ന് നല്ല ലൂസും അല്ല നല്ല ടൈറ്റും അല്ല, അങ്ങനത്തെ ഒരു പരുവത്തിൽ നമുക്കിത് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ മാവ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ ഒരു കായാണ് എടുത്തിട്ടുള്ളത്, അതിനൊന്ന് തൊലി പൊളിച്ച് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഒരു കായ വെച്ചിട്ട് നമുക്ക് 4 പീസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ കായ നമ്മളുടെ ഈ മാവിൽ മുക്കിയെടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ ഓരോ കായയിലും ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കുകയാണ്. നമ്മൾ കുട്ടികൾക്ക് പെട്ടെന്ന് വീട്ടിലുണ്ടാക്കി കൊടുക്കുന്ന വിഭവങ്ങളാണ്. അപ്പോൾ നമ്മളിത് കായ ഫ്രൈ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊരു ഭാഗം വെന്ത് വരുമ്പോൾ നമുക്ക് മറുഭാഗം ഒന്ന് മറിച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് മറിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. നമ്മളുടെ ഒരു ഭാഗം നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി മറു സൈഡും കൂടി നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെയാണ് ഞങ്ങളിത് വേവിച്ചിട്ടുള്ളത്. കായ എന്ന് പറയുമ്പോൾ കുറച്ചൊന്ന് വേവണമല്ലോ, അത് കാരണം ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മളുടെ കായ ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളുടെ കായ ബജിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളുടെ കായ ബജി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിൽ കായൊക്കെ കിട്ടുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് വേറെ പുറത്തൊന്നുമില്ല, നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു വിഭവമാണ്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.